हाय वेलकम बैक टू माय चैनल लर्न विद आदि इन वीडियो या प्लस वणिले द प्राइस ऑफ फ्लावर्स स्टोरी इतए प्रभात कुमार मुखोपाध्याय ई स्टोरी वाले स्ट्रॉंग ह्यूमन रिलेशनशिपे कुछ ओके इन प्रधानपेट रू कटेस मैगी गुप्त ओके नमुक स्टोरी मलयालम समरी नोक इले कैरेक्टर गुप्त लंदन समयत अवे संभव स्टोरी पर ओके नमुक स्टोरी स्टार्ट उच्च और मणी आई का ना विशप अवड़े रेस्टोरेंट उच्च समय कूड़ी लंचि टाइम कूड़ी अवड़े रेस्टोरेंट अत्र क्राउड अधिकम आस्टोरेंटी भाव कहल साधारण उच्च समय रेस्टोरेंटे ना तेरक पशे आ टाइम उच्च समय लस्टोरेंट अत्र क्राउड अत्र तेरक विशप मूनो नाला आगे अवड़ू हॉटल कैरी या वे टेब सेलक्ट या भाई न्यूस पेपर कई या भाई आ समत अवड़े वेट्रस एड़ वाले पोलटाइट वाले मर्यादी तेनालीवश्यवश्यम चोदचु न्यूस पेपर कणड़े या मेनु नोकी आवश्यम साधन या कहद या आवश्यपरे ऑर्डर स्वीक अदी आ समयत टेबि अधिक दूर तोटर टेबि और इंग्लिश पे कुटी अवड़े नोकी याव नोक समयत पेट कणुति या पेट नोकड़ी मुखम धीचु आ पे कुटी की ऐसे पदमू पदा वयस प्रायव ड्रस् कौम पावप्ड वीटले पे कुटिया ड्रस पॉवर्टी की एक्सापिणा कण्णुकल वाले लार्ज आ कण्णुकल सैड एक्सप्रेशन कण्णु कत्रोम संगड़म कणिल ते का कहू अवे नोक कव नोकी अद पेकुटी ते नोकी भाई वेट्रसी बिल पे वे अवड़ी एणीटी बिल पे पेकुटी या नोकी आ समत या श्रद्धि अवड़े क्याशे चोदी मैडम प्लस आंध्यनो नोकिया चोदी यानर इंतकाराणो आश्यरे अन्विक क्याशर पर अंतकाराणु रिप्ले आ क्याशर को चोदी अवे एल समयत अवे वरा डी अव वराो चोदच क्याशर पर इन मुंब या मेड़ा को अन्वेषिशेमें नोकीटव अवड़ी पक्षे यागे एक्सइटाई वाले सर्प्रईसी आनी पिचय पे कुटी और इंग्लिश गेल अन्विक या पे कुटी कंटी पक्षे क्याशे अन्विकागे सरप्राइजिंग लंच या पेट फिनी यावड़े वह वेट्रसी चोदी आोटड़ टेबि पे कुटी आरानुकमो या वेट्रसी चोदचु वेट्रस मैं पक्षे यानव चल साटर्डेसलव लंच कहना ओके एल दिवस अलग साटर्डेसल मतदे दिवस पे कुटी इरा या चोद അങ്ങനെ വരാറില്ലെന്നാണ് അവർ പറഞ്ഞത് ഞാൻ അങ്ങനെ മറ്റ് ദിവസങ്ങളിൽ ആ പെൺകുട്ടിയെ ഇവിടെ ലഞ്ച് കഴിക്കാൻ വരുന്നതായിട്ട് കണ്ടിട്ടില്ലെന്ന് വെയിട്രസ് പറഞ്ഞു ഓക്കേ അവൾ ആരാണെന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയയും ഉണ്ടോ അവൾ ആരാണെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ കഴിയോ എന്ന് ചോദിച്ചപ്പോൾ വെയിട്രസ് എന്റെ അടുത്ത് പറഞ്ഞു ഒരു പക്ഷേ ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന പെൺകുട്ടി ആയിരിക്കും എന്നാണ് പറഞ്ഞത് അതെങ്ങനെ നിങ്ങൾക്ക് അറിയാമെന്ന് മിസ്റ്റർ ഗുപ്ത വെയിട്രസിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സാറ്റർഡേസ് പേഡേ ആണ് സാലറി കിട്ടുന്ന ദിവസമാണ് സാറ്റർഡേ അതുകൊണ്ടാണ് അവൾ ആ ദിവസങ്ങളിൽ വരുന്നത് ഒരു പക്ഷേ പെൺകുട്ടിക്ക് മറ്റു ദിവസങ്ങളിൽ ഇവിടെ വന്ന് ലഞ്ച് കഴിക്കുന്നതിനുള്ള ക്യാഷ് ആ പെൺകുട്ടിയുടെ കയ്യിൽ ഉണ്ടാവില്ല അതുകൊണ്ടായിരിക്കും പേഡേ ആയിട്ടുള്ള സാറ്റർഡേസിൽ അവൾ ഇങ്ങോട്ട് ലഞ്ച് കഴിക്കാൻ വരുന്നത് എന്ന് പറഞ്ഞു ഇതെല്ലാം അന്വേഷിച്ച് ഞാൻ തിരിച്ചു പോരുന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ അതായത് ഗുപ്തയുടെ മൈൻഡിൽ
ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. ഒരു പരിചയമില്ലാത്ത ആ ഒരു പെൺകുട്ടി എന്തിനാണ് എന്നെക്കുറിച്ച് അന്വേഷിച്ചത്, ആരായിരിക്കും ആ ഒരു പെൺകുട്ടി, ഇതറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ആയി ഗുപ്തയുടെ മനസ്സിൽ. ഓക്കെ, ആരാണ് അവൾ എന്നുള്ള ആ ഒരു ചിന്ത മാത്രമായി ആ ഒരു പെൺകുട്ടി ആ ഗുപ്തയുടെ മനസ്സിൽ. അങ്ങനെ പിറ്റേ ദിവസം സൺഡേ ആയതുകൊണ്ട് അവിടുത്തെ റെസ്റ്റോറൻറ്റ്സ് എല്ലാം ക്ലോസ് ആയിരുന്നു. ദെൻ അതിനടുത്ത ദിവസം മൺഡേ ആണ്. മൺഡേയിൽ ഞാൻ അതേ റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. ആ പെൺകുട്ടി വരുന്നുണ്ടോ എന്നറിയുന്നതിന് ആ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് പോയി നിന്നു. പക്ഷേ അന്ന് എനിക്ക് ആ പെൺകുട്ടിയെ കാണാൻ കഴിഞ്ഞില്ല, കാരണം ആ പെൺകുട്ടി സാറ്റർഡേസിൽ മാത്രമേ വരാറുണ്ടായിരുന്നുള്ളൂ. ഗുപ്തയുടെ ക്യൂരിയോസിറ്റി കാരണമാണ് ഗുപ്ത മൺഡേയിൽ ആ പെൺകുട്ടിയെ കാണാൻ വേണ്ടി അതേ റെസ്റ്റോറൻറ്റിലേക്ക് പോയത്. അങ്ങനെ ഒരു വീക്ക് കഴിഞ്ഞു, അടുത്ത സാറ്റർഡേ വന്നു. ഒരു തവണ കൂടി ഞാൻ ആ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ പോയി ഈ പെൺകുട്ടിയെ കാണുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരിക്കൽ കൂടി ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ പോയി. ഇവിടെ ഞാനെന്ന് പറയുന്നത് മിസ്റ്റർ ഗുപ്തയാണ്, അത് നിങ്ങൾ പ്രത്യേകം ഓർക്കണം കേട്ടോ. മിസ്റ്റർ ഗുപ്തയാണ് ഇവിടെ ഐ എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ കടന്ന ഉടൻ ഞാൻ കണ്ടത് അതേ ടേബിളിൽ, കഴിഞ്ഞ തവണ ഞാൻ കണ്ടപ്പോൾ ആ പെൺകുട്ടി ഇരുന്ന അതേ ടേബിളിൽ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു പെൺകുട്ടിയെയാണ് ഞാൻ കണ്ടിരുന്നത്. ഞാൻ അവൾക്ക് ഓപ്പോസിറ്റായിട്ടുള്ള ചെയറിൽ ചെന്നിരുന്ന് ജസ്റ്റ് വിഷ് ചെയ്തു, ഗുഡ് ആഫ്റ്റർനൂൺ പറഞ്ഞ് തിരിച്ച് അവളെനിക്ക് റെസ്പോണ്ടും ചെയ്തു. ഓക്കെ, അതിനുശേഷം കുറച്ച് സമയം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ സംസാരിക്കാൻ തുടങ്ങണം, ഒരു പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് എങ്ങനെ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളൊരു ഇന്ത്യക്കാരനാണോ, ആർ യു ആൻ ഇന്ത്യൻ? ഞാൻ എങ്ങനെ അവളുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങും എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ആ പെൺകുട്ടി മിസ്റ്റർ ഗുപ്തയുടെ അടുത്ത് തിരിച്ച് ചോദിച്ചത്, നിങ്ങളൊരു ഇന്ത്യക്കാരനാണോ? ദെൻ ഗുപ്ത റിപ്ലൈ കൊടുത്തു, യെസ്. തിരിച്ച് അവൾ ചോദിച്ചു, നിങ്ങളൊരു വെജിറ്റേറിയനാണോ, ആർ യു എ വെജിറ്റേറിയൻ? നിങ്ങളൊരു വെജിറ്റേറിയനാണോ, നിങ്ങൾ വെജിറ്റേറിയൻ ആണോ എന്ന് ആ പെൺകുട്ടി ചോദിച്ചപ്പോൾ ഗുപ്ത തിരിച്ചു ചോദിച്ചു, നിങ്ങൾ എന്താണ് അങ്ങനെ ചോദിച്ചത്, ഞാൻ വെജിറ്റേറിയൻ ആണോ എന്ന് നിങ്ങൾ ചോദിച്ചത് എന്തുകൊണ്ടാണെന്ന് തിരിച്ചു ചോദിച്ചു. ഇതിന് മറുപടിയായിട്ട് ആ പെൺകുട്ടി പറഞ്ഞത്, ഞാൻ കേട്ടിട്ടുണ്ട് ഇന്ത്യയിൽ ഒരുവിധം എല്ലാവരും വെജിറ്റേറിയൻസ് ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, ഞാൻ വെജിറ്റേറിയൻ, ചില സമയങ്ങളിൽ വെജിറ്റേറിയൻസും കഴിക്കാറുണ്ട് എന്ന് ഗുപ്ത അവൾക്ക് മറുപടി കൊടുത്തു. അതിനർത്ഥം ഗുപ്ത വെജും നോൺ വെജും കഴിക്കാറുണ്ടെന്നാണ്. ഇത് കേട്ട പെൺകുട്ടിക്ക് വളരെയധികം ആ മുഖത്ത് തന്നെ പെൺകുട്ടിയുടെ മുഖത്ത് വളരെയധികം നിരാശ തോന്നി. ഓക്കെ, ദെൻ പിന്നീട് ഗുപ്ത പെൺകുട്ടിയുമായിട്ടുള്ള സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കി അവളുടെ ബ്രദർ ഒരു സോൾജിയറാണ്, ഇന്ത്യയിലാണ് വർക്ക് ചെയ്യുന്നത്, അവൾക്ക് വിഡൗഡ് ആയിട്ടുള്ള ഒരു അമ്മ മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് അവളുമായിട്ടുള്ള സംസാരത്തിൽ നിന്നും മനസ്സിലാക്കി. ഓക്കെ, തിരിച്ച് ഗുപ്ത അവളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങളുടെ ബ്രദർ വിളിക്കാറുണ്ടോ, ബ്രദറിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിച്ചു. അതിന് അവൾ പറഞ്ഞത്, ഒരുപാട് ദിവസമായി, അതായത് ഒരുപാടായി ഏട്ടന് ഒരു ലെറ്റർ വിട്ടിട്ട്, ഞങ്ങൾക്ക് ലെറ്റർ അയച്ചിട്ട് ഒരുപാട് സമയമായി, ഒരുപാട് കാലമായി എന്നൊക്കെ അവൾ മറുപടി പറഞ്ഞു. ലെറ്റർ അയക്കാത്തത് കൊണ്ട് തന്നെ എൻ്റെ അമ്മ ആകെ വറീഡാണ്, അമ്മ പേടിച്ചിരിക്കുകയാണ്, എല്ലാവരും പറയുന്നത് ഇന്ത്യയിൽ ടൈഗേഴ്സും സ്നേക്സും ഒക്കെ ഉണ്ടെന്നാണ്, അവിടെ ഫീവേഴ്സൊക്കെ ഉണ്ടെന്ന് പറയുന്നു, അതുകൊണ്ട് തന്നെ ഏട്ടനെ കുറിച്ചുള്ള ടെൻഷനിലാണ് അമ്മ എന്ന് അവൾ മറുപടി കൊടുത്തു. ആ പെൺകുട്ടിയുടെ സംശയത്തിന് മറുപടിയായി ഗുപ്ത പറഞ്ഞു, അവിടെ അങ്ങനെ സ്നേക്സും ടൈഗേഴ്സും ഒന്നും ഇല്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് അവിടെ ആളുകളൊക്കെ ജീവിക്കുക എന്ന് അവിടെ സമാധാനിപ്പിക്കുന്നതിന് വേണ്ടി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അവൾ പറഞ്ഞു, ആ എൻ്റെ അമ്മ കുറേ ആയിട്ട് പറയുന്നതാണ്, എപ്പോഴെങ്കിലും ഒരു ഇന്ത്യക്കാരനെ ഞാൻ കണ്ടുമുട്ടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണമെന്ന് എൻ്റെ അമ്മ എപ്പോഴും പറയുമായിരുന്നു. അവളിങ്ങനെ പറഞ്ഞപ്പോൾ ഗുപ്തക്ക് പെട്ടെന്ന് മനസ്സിലായി, അവളുടെ അമ്മ ഒരു ഇന്ത്യക്കാരനെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ആ പെൺകുട്ടി ഇപ്പോൾ ഗുപ്തയുടെ അടുത്ത് പറയുന്നത്. അയാളെ നേരിട്ട് ക്ഷണിക്കാതെ അവളുടെ ഒരു ആഗ്രഹം പറഞ്ഞതാണെന്ന് ഗുപ്തക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവളിങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ, ആ പെൺകുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ നമ്മുടെ ഗുപ്തക്കും ആ പെൺകുട്ടിയുടെ അമ്മയെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ, അമ്മയെ ഒന്ന് കാണാൻ ചെറിയൊരു ആഗ്രഹം തോന്നി. ആ ഗുപ്ത തൻ്റെ ആഗ്രഹം ആ പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞു, എന്നെ നിൻ്റെ അമ്മയ്ക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുമോ, ഞാൻ നിൻ്റെ അമ്മയെ പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നു, നിൻ്റെ വീട്ടിലേക്കൊന്ന് വിസിറ്റ് ചെയ്യാൻ, നിൻ്റെ വീടൊന്ന് വിസിറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഗുപ്ത പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞു. ഇത് കേട്ട ആ പെൺകുട്ടിക്ക് വളരെയധികം സന്തോഷം തോന്നി, അവളുടെ കണ്ണുകളിൽ ആ സന്തോഷം തെളിഞ്ഞു കാണാമായിരുന്നു. അവൾ ഒരുപാട് താങ്ക്സ് പറഞ്ഞു, ആ തൻ്റെ വീട്ടിലേക്ക് ഒപ്പം വരാൻ സമ്മതിച്ചതിൽ അവൾ ഗുപ്തയുടെ അടുത്ത് ഒരുപാട് നന്ദി പറഞ്ഞു. എന്നിട്ട് രണ്ടുപേരും, ഗുപ്തയും ആ പെൺകുട്ടിയും, പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് ഫിനിഷ് ചെയ്ത് അവർ രണ്ടുപേരും ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയായി. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഗുപ്ത പെൺകുട്ടിയുടെ പേര് ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞു, ആലീസ് മാർഗരറ്റ് ക്ലിഫോർഡ്. ആ പെൺകുട്ടിയുടെ പേരായിരുന്നു ആലീസ് മാർഗരറ്റ് ക്ലിഫോർഡ്. ദെൻ നടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ നമ്മുടെ ഗുപ്തയുടെ അടുത്ത് ആ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. ദെൻ നിനക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിൽ എനിക്കും പ്രശ്നമില്ല എന്ന്
നല്ല ഒരു റിപ്ലൈയും കൊടുത്ത് രണ്ടുപേരും പോകുമായിരുന്നു. അപ്പോൾ ആ പോകുന്ന വഴിയിൽ ആ പെൺകുട്ടി നമ്മുടെ ഗുപ്തേരെ എടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഡെയിലി വീട്ടിലേക്ക് നടന്നാണ് പോകാറെന്നൊക്കെ ചോദിച്ചു. ഈ വഴിയിലൂടെയാണ് ഡെയിലി ഞാൻ പോകാറുള്ളത്, അതുകൊണ്ട് തന്നെ എനിക്കത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നല്ല എന്ന് പറഞ്ഞു. ദെൻ അത് കഴിഞ്ഞപ്പോൾ ഗുപ്ത ചോദിക്കുകയാണ്, ഞാൻ നിന്നെ എന്താണ് വിളിക്കേണ്ടത്, മിസ് ക്ലിഫോർഡ് എന്നാണോ ആലീസ് എന്നാണോ വിളിക്കേണ്ടത്? ആ പെൺകുട്ടി പറഞ്ഞു, ആ ഞാൻ അത്ര വലിയ കുട്ടിയൊന്നുമല്ല, അതുകൊണ്ട് നിങ്ങൾ എന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോളൂ, എന്നെ സാധാരണ എല്ലാവരും എന്നെ മാഗി എന്നാണ് വിളിക്കാറ്, ആ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ അങ്ങനെ വിളിക്കാമെന്ന് ഗുപ്തയുടെ അടുത്ത് മറുപടി പറഞ്ഞു. ഇത് കേട്ട ഗുപ്ത അവളുടെ അടുത്ത് ചോദിച്ചു, ആ നിനക്ക് വലിയ കുട്ടിയാകാൻ ഇത്ര ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. ദെൻ അതിനവൾ മറുപടി പറഞ്ഞത്, യെസ് എനിക്ക് വലിയ കുട്ടിയാകാൻ ഇഷ്ടമാണ്, കാരണം എനിക്കിപ്പോൾ ചെയ്യുന്ന ജോലിക്ക് എനിക്ക് വളരെ കുറച്ച് ക്യാഷേ കിട്ടുന്നുള്ളൂ, കാരണം ഞാനൊരു കുട്ടിയല്ലേ. ദെൻ ഞാൻ വലിയ കുട്ടിയായി കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ചെയ്യുന്ന ജോലിക്ക് അതിനനുസരിച്ച് സാലറിയും കിട്ടും, എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ വയസ്സായി വരികയാണെന്നും അവൾ പറഞ്ഞു. അതുമാത്രമല്ല, ഞാനിപ്പോൾ ചെയ്യുന്ന ജോലി ഒരു മെക്കാനിക്കലാണ്, എനിക്ക് എൻ്റെ ബ്രെയിൻ യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന, എൻ്റെ ഹെഡ് യൂസ് ചെയ്ത് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ജോലി കിട്ടണം, ഒരു സെക്രട്ടറിയുടെ ഒക്കെ പോസ്റ്റ് അതുപോലെയുള്ള എന്തെങ്കിലും ഒരു ജോലി എനിക്ക് കിട്ടുകയാണെങ്കിൽ അവിടെ എനിക്ക് എൻ്റെ ബ്രെയിൻ യൂസ് ചെയ്യാൻ കഴിയും, അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു ജോലിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അവൾ അവളുടെ ഒരു ആഗ്രഹം ഗുപ്തയുടെ അടുത്ത് പറഞ്ഞു. എന്നെങ്കിലും ഒരിക്കൽ ഞാനൊരു സെക്രട്ടറി ആകുകയാണെങ്കിൽ എൻ്റെ അമ്മയെയും കൊണ്ട് ഞാൻ ഈ സ്ഥലത്ത് നിന്ന് പോകും, ഈ ഒരു ഞാൻ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മറ്റെവിടേക്കെങ്കിലും ഞാൻ എൻ്റെ അമ്മയെയും കൊണ്ട് പോകുമെന്ന് അവളവളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം പറഞ്ഞു. ദെൻ അതിനുശേഷം ഗുപ്ത ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഫാദർ നിങ്ങളെന്താണ് വിളിക്കാറ്, മാഗി എന്നാണോ അതോ മാക്സി എന്നാണോ വിളിക്കാറ്? അതിനവൾ പറഞ്ഞത്, ആ ഒരുപാട് സ്നേഹം തോന്നുന്ന സമയത്ത് അച്ഛൻ എന്നെ മാക്സി എന്നാണ് വിളിക്കാറെന്ന് പറഞ്ഞു. അതെങ്ങനെ നിങ്ങൾക്കറിയാമെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ആ എനിക്കതൊക്കെ അറിയാം, ഞങ്ങൾ ഇന്ത്യക്കാർക്ക് അത്തരത്തിലുള്ളൊരു കഴിവുണ്ട്, ആളുകളുടെ ഫ്യൂച്ചറൊക്കെ അറിയാൻ കഴിയുന്ന ഒരു മാജിക് പവർ ഞങ്ങൾക്കുണ്ടെന്ന് അയാൾ തമാശ പോലെ ഇവളുടെ അടുത്ത് പറഞ്ഞു. ആ അതിന് അവൾ വളരെ സീരിയസ് ആയിട്ട് പറയുകയാണ്, ആ എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ ഇന്ത്യക്കാർക്ക് കഴിവുള്ളവരാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് അവൾ പറഞ്ഞു. ഇത് കേട്ട് ഗുപ്തക്ക് വളരെ സർപ്രൈസിങ് ആയി, ആ നിനക്കെങ്ങനെയാണ് അതൊക്കെ അറിയാമെന്ന് ചോദിച്ചു. ദെൻ അവൾ പറഞ്ഞു, ഇന്ത്യയിലുള്ള ഒരുപാട് ആളുകൾ അവർക്ക് ഒരു പ്രത്യേക പവർ ഉണ്ട്, അവർക്ക് അവരെ യോഗീസ് എന്നാണ് വിളിക്കുക, പക്ഷെ നിങ്ങളൊരു യോഗിയല്ല. ഗുപ്തയുടെ അടുത്ത് അവൾ പറഞ്ഞു, നിങ്ങളൊരു യോഗിയല്ല, ഇന്ത്യയിലുള്ള പലർക്കും നല്ല കഴിവുകളുണ്ട്, പക്ഷേ നിങ്ങളൊരു അത്തരം കഴിവുകളുള്ള ഒരു യോഗിയല്ല നിങ്ങളെന്ന് ആ പെൺകുട്ടി നമ്മുടെ ഗുപ്തയുടെ അടുത്ത് പറയുകയാണ്. അതെങ്ങനെ നിനക്കറിയാമെന്ന് മാഗിയുടെ അടുത്ത് ഗുപ്ത ചോദിച്ചപ്പോൾ മാഗി പറഞ്ഞത്, യോഗീസ് ഒരിക്കലും ഈ മീറ്റ് കഴിക്കില്ല, യോഗീസ് ഒരിക്കലും ഇറച്ചി കഴിക്കില്ല എന്നാണ്. ആ അപ്പോഴാണ് ഗുപ്തക്ക് മനസ്സിലായത്, ഇവർ സംസാരിക്കുന്ന ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവൾ ചോദിച്ചിരുന്നു നിങ്ങളൊരു വെജിറ്റേറിയൻ ആണോ എന്ന്. സോ അങ്ങനെ ചോദിച്ചത് ഗുപ്ത ഒരു യോഗിയാണോ എന്ന് അറിയുന്നതിന് വേണ്ടിയായിരുന്നു. ഇത് കേട്ടപ്പോൾ അയാൾ പറഞ്ഞു, ഗുപ്ത പറഞ്ഞു, ആ നീ അതിന് വേണ്ടിയായിരുന്നല്ലേ, അതറിയാൻ വേണ്ടിയായിരുന്നല്ലേ നീ അങ്ങനെ ചോദിച്ചത് എന്ന് പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചു, പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാതെ ഗുപ്തയെ നോക്കി അവൾ ചിരിക്കുകയാണ് ചെയ്തത്. ഓക്കെ, അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇവർ മാഗിയുടെ വീട്ടിലെത്തുകയാണ്. ഒരു ചെറിയൊരു വീടായിരുന്നു മാഗിയുടെ വീട്. ദെൻ വീട്ടിലെത്തി അമ്മയെ വിളിച്ചപ്പോൾ അമ്മ താഴെ നിന്നാണ് വിളി കേട്ടത്, അതായത് അവരുടെ കിച്ചൺ താഴത്തെ ഫ്ലോറിലായിരുന്നു. സോ അമ്മ താഴത്ത് കിച്ചണിലായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് കടക്കുകയാണ്, രണ്ടുപേരും വീട്ടിലേക്ക് കടന്നു. ദെൻ അമ്മയെ വിളിച്ച് ഒരു ആൾ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, ഒരു ഇന്ത്യൻ ജെന്റിൽമാൻ അമ്മയെ കാണുന്നതിന് വേണ്ടി വന്നിട്ടുണ്ടെന്ന് അമ്മയുടെ അടുത്ത് മാഗി വിളിച്ച് പറയുകയാണ്. ദെൻ അമ്മക്കിത് കേട്ടപ്പോൾ ആ വെർ ഇസ് ഹി, എവിടെയാണെന്ന് അമ്മക്ക് വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് അമ്മ ചോദിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും മാഗിയും ഗുപ്തയും കൂടി കിച്ചണിലേക്ക് സ്റ്റെപ്പൊക്കെ ഇറങ്ങി ചെല്ലുകയാണ്, അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ദെൻ അതിനുശേഷം രണ്ടുപേരെയും മാഗി പരസ്പരം പരിചയപ്പെടുത്തി കൊടുത്തു, ഗുപ്തയ്ക്ക് അമ്മയെയും അമ്മക്ക് ഗുപ്തയെയും പരിചയപ്പെടുത്തി. പരിചയപ്പെടുന്നതിന് വേണ്ടി കൈ കൊടുക്കാൻ വേണ്ടി നിന്നപ്പോൾ മാഗിയുടെ അമ്മ അതിന് സമ്മതിച്ചില്ല, കാരണം അവർ കൈ പിറകോട്ട് വലിക്കുകയാണ് ചെയ്തത്, എൻ്റെ കൈ നിറയെ പൊടിയാണെന്ന് പറഞ്ഞ് അവർ കൈ പിറകോട്ട് വലിച്ചു. ദെൻ അവരുടെ കയ്യിലൊക്കെ നിറയെ മൈദയായിരുന്നു, അവർ കേക്ക് ഉണ്ടാക്കുകയായിരുന്നു. സോ അതുകൊണ്ട് തന്നെ കയ്യിലൊക്കെ നിറയെ മൈദയായിരുന്നു. അവിടെ സാറ്റർഡേയ്സിൽ സാധാരണ അവർക്ക് നല്ല കച്ചവടം ഉണ്ടാകുന്ന ദിവസമാണ് സാറ്റർഡേയ്സ്, അതുകൊണ്ട് തന്നെ സാറ്റർഡേയ്സിൽ അവർ സാധനങ്ങൾ കൊണ്ടുപോയി വിൽക്കുന്നതിന് വേണ്ടി വീട്ടിൽ തന്നെ അവർ കേക്കും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ് പതിവ്. സോ ഇവർ വരുന്ന സമയത്ത് അമ്മ ആ ഒരു വർക്കിലായിരുന്നു, അതുകൊണ്ട് തന്നെ അവരാകെ കിച്ചണിലൊക്കെ നിറയെ സാധനങ്ങളൊക്കെ ആയിരുന്നു, പൊടിയും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള അതിനാവശ്യമുള്ള കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ട ഫ്ലോറ്, ഷുഗറ്, മറ്റുള്ള എഗ്സ് ഇങ്ങനെയുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസൊക്കെ നിരത്തി വെച്ചിരിക്കുകയായിരുന്നു ആ ഒരു കിച്ചണിൽ.
ഗുപ്തയെപ്പോലെ ഒരാളെ അതുപോലെ ഒരു കിച്ചണിൽ ഒരുപാട് നേരം നിർത്തുന്നതിന് അമ്മയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അമ്മ മാഗിയുടെ അടുത്ത് പറഞ്ഞു, ആ മാഗി നിങ്ങൾ രണ്ടുപേരും മുകളിലേക്ക് പോയിക്കോളൂ, സിറ്റിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി എടുത്തു, ഗുപ്തയെ ഞാൻ അങ്ങോട്ട് വന്നോളാമെന്ന് പറഞ്ഞു. ഇത് കേട്ട ഗുപ്ത പറഞ്ഞു, ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കേക്ക് ഉണ്ടാകുന്നത് കാണാൻ നല്ല രസമുണ്ട്, ഞാൻ ഇവിടെ തന്നെ നിന്നോളാമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ നന്ദിയോട് കൂടിയിട്ട് അമ്മ ഒന്ന് ചിരിക്കുകയാണ്, ഗുപ്തയെ നോക്കി ചിരിക്കുകയാണ്. ദെൻ ഈ ജോലിയൊക്കെ നടക്കുന്നതിനിടയിൽ അമ്മ ഗുപ്തയുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ഇന്ത്യക്കാരനാണല്ലോ, സോ ഇന്ത്യ എങ്ങനെയുള്ള രാജ്യമാണെന്ന് ചോദിച്ചു. ദെൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൺട്രിയാണെന്ന് ഗുപ്ത പറഞ്ഞു. അവിടെ ജീവിക്കുന്നതിന് വളരെ സേഫാണോ, സുരക്ഷിതത്തോടു കൂടി നമുക്ക് അവിടെ ജീവിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഗുപ്ത പറയുന്നത്, തീർച്ചയായും നല്ല കൺട്രിയാണത്, സുരക്ഷിതത്തോടു കൂടി അവിടെ ജീവിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. ദെൻ അമ്മ പിന്നെ ചോദിച്ചത്, മാഗി ചോദിച്ച അതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് അമ്മ ഗുപ്തയുടെ അടുത്ത് ചോദിച്ചത്. അവിടെ ഒരുപാട് സ്നേക്സും ടൈഗേഴ്സും ഒക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അതൊക്കെ ആളുകളെ കൊല്ലില്ലേ എന്ന് ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് ഗുപ്ത പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല, സ്നേക്സും ടൈഗേഴ്സും ഒക്കെ ജംഗിളിലല്ലേ കാട്ടിലല്ലേ ഉള്ളത്, അതൊന്നും ജനങ്ങളെ കൊല്ലാൻ വേണ്ടി വരില്ല എന്ന് പറഞ്ഞു. ദെൻ പിന്നെ ചോദിച്ചത്, അവിടെയൊക്കെ എങ്ങനെയാണ്, അവിടെയൊക്കെ നല്ല ഫീവർ ആണെന്ന് കേട്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഗുപ്ത പറഞ്ഞത്, ആ നിങ്ങളുടെ മകൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു. ദെൻ എൻ്റെ മകൻ പഞ്ചാബിലാണ്, അവിടെ സോൾജിയറായിട്ടാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഗുപ്ത പറഞ്ഞു, ആ പഞ്ചാബിൽ ഫീവറൊന്നുമില്ല, നല്ല പ്ലേസാണ് പഞ്ചാബ്, ജീവിക്കാൻ വളരെ ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ പറ്റിയ പ്ലേസാണ് പഞ്ചാബ് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആ അമ്മക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഗുപ്തയുടെ അടുത്ത് നിന്നും ഇങ്ങനെ ഒരു ആൻസർ കേട്ടപ്പോൾ അമ്മക്ക് ഒരുപാട് സന്തോഷം തോന്നി. ദെൻ അവരുടെ ബേക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അമ്മ അവരുടെ രണ്ടുപേരുടെ അടുത്തും, മാഗിയുടെ അടുത്തും ഗുപ്തയുടെ അടുത്തും പറഞ്ഞു, സിറ്റിംഗ് റൂമിൽ വെയിറ്റ് ചെയ്യാൻ, ഞാൻ ഇപ്പോൾ വരാം, നിങ്ങൾ സിറ്റിംഗ് റൂമിൽ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ മാഗി ഗുപ്തയും കൊണ്ട് സിറ്റിംഗ് റൂമിലേക്ക് ചെല്ലുകയാണ്. അവിടെ ആ ഒരു സിറ്റിംഗ് റൂമിലെ കാഴ്ചകൾ കണ്ടപ്പോൾ തന്നെ ഗുപ്തയ്ക്ക് മനസ്സിലായി, ഇവരെത്രത്തോളം പാവപ്പെട്ട ആളുകളാണെന്നുള്ളത് ഗുപ്തയ്ക്ക് മനസ്സിലായി. അവിടെയുള്ള കാർപ്പറ്റൊക്കെ വളരെ പഴയ കാർപ്പറ്റായിരുന്നു, അത് പല സ്ഥലങ്ങളിലും നല്ല കീറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കർട്ടനും അവിടുത്തെ ഫർണിച്ചറൊക്കെ വളരെ പഴയ വില കുറഞ്ഞ സാധനങ്ങളാണ് ആ സിറ്റിംഗ് റൂമിലൊക്കെ ഉണ്ടായിരുന്നത്. ദെൻ അപ്പോൾ തന്നെ ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ ഗുപ്തയ്ക്ക് മനസ്സിലായി, അവരുടെ ആ ഒരു അവസ്ഥ ഗുപ്തയ്ക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ദെൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മിസ്സിസ് ക്ലിഫോർഡ് ഒരു ട്രെയിൽ ചായയായിട്ട് കടന്നു വരികയാണ്. ദെൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ കൂടുതലായിട്ടും ഇന്ത്യയെക്കുറിച്ചാണ് സംസാരിച്ചത്. ദെൻ അതിനുശേഷം മിസ്സിസ് ക്ലിഫോർഡ് കുറച്ച് ഫോട്ടോഗ്രാഫ്സൊക്കെ ഗുപ്തയെ കാണിക്കുകയാണ്. അവരുടെ മകന് അവർക്ക് അയച്ചു കൊടുത്ത കുറച്ച് ഫോട്ടോഗ്രാഫ്സും അതുപോലെ മാഗിയുടെ ബർത്ത്ഡേക്ക് അയച്ചു കൊടുത്ത പിക്ചേഴ്സും ഒക്കെ കാണിച്ചു കൊടുത്തു. അതിനിടയിൽ മാഗിയുടെ അടുത്ത് മിസ്സിസ് ക്ലിഫോർഡ് പറയുന്നുണ്ട്, മാഗി നീ പോയി ആ റിങ് എടുത്തുകൊണ്ട് വാ, അത് നമ്മുടെ ഗുപ്തയ്ക്ക് കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഗുപ്ത ചോദിച്ചു, ആ റിങ് അയച്ചു തന്നിട്ടുണ്ടോ ബ്രദർ എന്ന് ചോദിച്ചു. അത് അതിന് മാഗി കൊടുത്ത മറുപടി, അതെ അതൊരു മാജിക് റിങ് ആണ്, ഒരു യോഗി എൻ്റെ ബ്രദറിന് കൊടുത്തതാണ് ആ റിങ്, എൻ്റെ ബ്രദറിന് ഒരു യോഗി, നല്ല കഴിവുള്ള ഒരു യോഗി കൊടുത്തതാണ് ഈ ഒരു റിങ് എന്ന് പറഞ്ഞു. ദെൻ അതിനുശേഷം അവൾ ആ റിങ് എടുത്ത് വന്നിട്ട് ഗുപ്തയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഈ റിങ്ങിൽ നിങ്ങൾക്ക് പാസ്റ്റും ഫ്യൂച്ചറും കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചു. റിങ് കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കുകയാണ്, ഈ ഒരു റിങ് നോക്കിയിട്ട് നിങ്ങൾക്ക് പാസ്റ്റും ഫ്യൂച്ചറും കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഗുപ്ത റിങ് തിരിച്ചും മറിച്ചും പരിശോധിക്കുന്നതിനിടയിൽ മിസ് ക്ലിഫോർഡ് പറയുന്നുണ്ട്, ഇതെൻ്റെ മകൻ ഫ്രാങ്കിന് ഒരു യോഗി കൊടുത്താണ്, യോഗി ഇത് കൊടുക്കുന്ന സമയത്ത് അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ദൂരെയുള്ള ഒരാളെ മനസ്സിൽ വിചാരിച്ച് ഈ ഒരു റിങ്ങിലേക്ക് സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ അയാളെ നമുക്ക് കാണാൻ കഴിയും, അയാൾ ഇപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും ഈ റിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് യോഗി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ദെൻ ഞാനും മാഗിയും ഒരുപാട് ശ്രമിച്ചു നോക്കി റിങ്ങിലേക്ക് അവനെ മനസ്സിൽ വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും കുറേ ശ്രമിച്ചു നോക്കി, പക്ഷെ ഞങ്ങൾക്കൊന്നും കാണാൻ കഴിയുന്നില്ല, അവനാണെങ്കിൽ ഒരുപാട് ദിവസമായി വിളിച്ചിട്ട് അവനെക്കുറിച്ചുള്ള ഒരു വിവരവും ഇല്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ഈ റിങ്ങിലേക്ക് അവനെ മനസ്സിൽ വിചാരിച്ച് കുറേ നോക്കി, പക്ഷെ ഞങ്ങൾക്കൊന്നും കാണാൻ കഴിയുന്നില്ല, സോ ഇനി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങളൊരു ഹിന്ദുവല്ലേ, ഒരു പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ കഴിഞ്ഞാലോ. ആ അമ്മ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഗുപ്തയുടെ അടുത്ത് പറയുകയാണ്. ഇവരുടെ സംസാരം കേട്ടപ്പോൾ തന്നെ ഗുപ്തയ്ക്ക് മനസ്സിലായി, അന്ധവിശ്വാസം എന്ന് പറയുന്നത് ഇന്ത്യയിൽ മാത്രമല്ല, അത് എല്ലായിടത്തും ഉണ്ടെന്ന് മനസ്സിലായി, കാരണം ഇതൊക്കെ വെറും അന്ധവിശ്വാസമാണെന്ന് ഗുപ്ത പറഞ്ഞു. ദെൻ പക്ഷേ ഇത് അവരോട് പറയാനുള്ള ഒരു ധൈര്യം ഗുപ്തയ്ക്ക് ഉണ്ടായിരുന്നില്ല, ആ അമ്മയുടെ അടുത്തും മകളുടെ അടുത്തും ഇത് പറയാനുള്ള ധൈര്യം ഗുപ്തയ്ക്ക് ഉണ്ടായിരുന്നില്ല, കാരണം അവർ എന്തോ ഒരു അത്ഭുത സാധനം, ഭാവിയെക്കുറിച്ചും പാസ്റ്റിനെ കുറിച്ചൊക്കെ അറിയാൻ കഴിയുന്ന ഒരു അത്ഭുതമായിട്ടുള്ള റിങ് അവരുടെ മകൾ വളരെ ദൂരെ നിന്നും അവർക്ക് അയച്ചു കൊടുത്തതിൻ്റെ സന്തോഷത്തിലാണ് അവരിരിക്കുന്നത്. ആ ഒരു സന്തോഷം ഇല്ലാതാക്കുന്നതിന് വേണ്ടി
ശ്രമിക്കുന്നത് ഒരു തെറ്റാണെന്ന് ഗുപ്തക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഗുപ്ത ഒന്നും പറഞ്ഞില്ല. ഗുപ്ത ആ ഒരു റിങ് തിരിച്ചു മറിച്ചു നോക്കിയിട്ട് പറഞ്ഞു, എനിക്കൊന്നും ഇതിൽ കാണാൻ കഴിയുന്നില്ലെന്ന് ആ മിസ്സിസ് ക്ലിഫോർഡിൻ്റെ അടുത്ത് അവർ പറയാണ്. എന്നിട്ട് ആ റിങ് അവരുടെ കയ്യിലേക്ക് തിരിച്ചു കൊടുത്തു. ഇത് കേട്ട അവർക്ക് രണ്ടു പേർക്കും വളരെയധികം നിരാശ തോന്നി. ഗുപ്തക്ക് ഒന്നും കാണാൻ കഴിയുന്നില്ലെന്ന് കേട്ടപ്പോൾ മിസ്സിസ് ക്ലിഫോർഡും മൈക്കും ഒരുപാട് സങ്കടം തോന്നി. കാരണം അവർ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് ഗുപ്തയുടെ അടുത്ത് ആ ഒരു റിങ് കൊടുത്തത്. അവരുടെ മുഖത്ത് ആ ഒരു സങ്കടം കണ്ടപ്പോൾ ഗുപ്ത ആ ഒരു വിഷയം മാറ്റുന്നതിന് വേണ്ടിയിട്ട് അവിടെ കണ്ട വയലിന് ചൂണ്ടി ചോദിച്ചു, ഇത് ആരുടേതാണ്? വയലിൻ വായിക്കാൻ മാഗിക്ക് അറിയോ എന്നൊക്കെ ചോദിച്ചു. ദെൻ അതിനുശേഷം മാഗിയുടെ അടുത്ത് വയലിൻ വായിക്കാൻ ആവശ്യപ്പെടുകയാണ്. ഗുപ്തയ്ക്ക് വേണ്ടി വയലിൻ വായിക്കുന്നതിന് അമ്മ മകളുടെ അടുത്ത് പറയണം. ദെൻ മനസ്സില്ല മനസ്സോടെ ആണെങ്കിലും അവൾ വയലിൻ വായിക്കാൻ തയ്യാറാവുകയാണ്. ഇതിനിടയിൽ ഗുപ്ത മാഗിയുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്കൊരു സിസ്റ്റർ ഉണ്ട് എൻ്റെ വീട്ടിൽ, അവൾ എനിക്ക് വേണ്ടി ഇതുപോലെ വയലിനൊക്കെ വായിച്ചു തരാറുണ്ട്, നീയും എനിക്കിതുപോലെ വയലിൻ വായിച്ചു തരുമെന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് മിസ്സിസ് ക്ലിഫോർഡ് പറയുന്നത് മാഗിയുടെ അടുത്ത് ഗുപ്തയ്ക്ക് വേണ്ടി ഒന്ന് വയലിൻ വായിച്ചു കൊടുക്കാൻ. അങ്ങനെ മാഗി വളരെ മനോഹരമായി ഗുപ്തയ്ക്ക് വേണ്ടി വയലിൻ വായിക്കുകയാണ്. അതിനുശേഷം വയലിൻ വായിച്ചു കഴിഞ്ഞപ്പോൾ ഗുപ്തയുടെ അടുത്ത് അവളുടെ അമ്മ പറയുന്നുണ്ട്, അവൾ എന്തൊക്കെ തന്നെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ അവൾ പഠിച്ചതെല്ലാം തന്നെ അവൾ സ്വയം പഠിച്ചതാണ്, എവിടെയും പോയി പഠിച്ചതല്ല, അവൾ സ്വയം നേടിയെടുത്തതാണെന്ന് പറഞ്ഞു. ദെൻ ഞങ്ങളുടെ ജീവിത നിലവാരത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ അവളെ ഞാൻ ദൂരെ വിട്ട് പഠിപ്പിക്കുന്നൊക്കെ അമ്മ അവരുടെ ആഗ്രഹങ്ങൾ ഗുപ്തയുടെ അടുത്ത് പറഞ്ഞു. ദെൻ ഇതൊക്കെ കഴിഞ്ഞ് ഇവരുടെ മീറ്റിംഗൊക്കെ കഴിഞ്ഞ് ഗുപ്ത തിരിച്ചു പോകുന്നതിനിടയിൽ ഗുപ്തയുടെ മനസ്സിൽ വല്ലാതെ ടച്ച് ചെയ്തു, ഈ ഒരു സംഭവം വല്ലാതെ ടച്ച് ചെയ്തു. ആ അമ്മയുടെയും മകളുടെയും പെരുമാറ്റം ഗുപ്തയെ വളരെയധികം സ്വാധീനിച്ചു. പോകുന്ന വഴിയിലൊക്കെ ഗുപ്തയുടെ മനസ്സിൽ ഈ അമ്മയും മകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. 3 മാസങ്ങൾ കഴിഞ്ഞു. ദെൻ ഗുപ്തയ്ക്ക് മാഗിയുടെ ഫാമിലിയായിട്ട് നല്ലൊരു റിലേഷൻ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അവർ പരസ്പരം മാഗിയുടെ ഫാമിലിയിലൊക്കെ ഇദ്ദേഹം വിസിറ്റ് ചെയ്യാനൊക്കെ തുടങ്ങി. ദെൻ അങ്ങനെ ഈ ഒരു സമയത്തിനിടയിലൊന്നും തന്നെ ഇവളുടെ ബ്രദറിനെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല. അതിനിടയിൽ ഗുപ്ത ചെറുതായിട്ടൊരു അന്വേഷണമൊക്കെ നടത്തിയപ്പോൾ മിസ്റ്റർ ഫ്രാങ്ക് ഒരു യുദ്ധത്തിന് ഏർപ്പെട്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇത് കേട്ട മാഗിക്കും അവളുടെ അമ്മയ്ക്കും ഒരുപാട് സങ്കടം വന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ മിസ്റ്റർ ഗുപ്തയ്ക്ക് ഒരു ലെറ്റർ കിട്ടുകയാണ്, ഒരു പോസ്റ്റ് കാർഡ് വരികയാണ്. മാഗിയാണ് അയക്കുന്നത്, അമ്മയ്ക്ക് തീരെ സുഖമില്ല, നിങ്ങളൊന്ന് വീട്ടിലേക്ക് വരുമോ, ഞാൻ ഒരാഴ്ചയായി ജോലിക്ക് പോയിട്ടെന്നൊക്കെ പറഞ്ഞ് ഇവൾ ഒരു ലെറ്റർ വിടുകയാണ് ചെയ്യുന്നത്. ദെൻ ഇത് കിട്ടിയ ഉടനെ മാഗിയെ കാണുന്നതിന് മാഗിയുടെ ഫാമിലിയെ കാണുന്നതിന് വേണ്ടി ഗുപ്ത പോകുകയാണ്. ദെൻ കുറച്ച് ക്യാഷൊക്കെ കയ്യിൽ കരുതിയിട്ടാണ്, കാരണം അവൾ ജോലിക്ക് പോയിട്ട് കുറച്ച് ദിവസങ്ങളായെന്ന് ആ ഒരു കാർഡിൽ പറഞ്ഞിരുന്നു. സോ അതുകൊണ്ട് തന്നെ കുറച്ച് ക്യാഷൊക്കെ കയ്യിൽ കരുതിയാണ് ഗുപ്ത ഇവരുടെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങോട്ട് ചെന്നപ്പോൾ അവിടെ അമ്മയ്ക്ക് വളരെ സീരിയസ് ആയിരുന്നു. സോ അമ്മയുടെ ടെൻഷൻ എന്ന് പറയുന്നത് മിസ്റ്റർ ഫ്രാങ്ക് മകനെ കുറിച്ചുള്ള ചിന്തയായിരുന്നു. മകൻ ഇതുവരെ വിളിച്ചിട്ടില്ല, മകനെ കുറിച്ചുള്ള ഒരു വിവരവും ഇല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷനായിരുന്നു ആ അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. ഗുപ്തയെ കണ്ടപ്പോൾ മാഗിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഗുപ്ത വന്നതിൽ അവൾ താങ്ക്സ് പറഞ്ഞു. ദെൻ ഗുപ്തയ്ക്ക് മാഗിയെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയില്ലായിരുന്നു. കാരണം ഒരു അമ്മയുള്ളത് ഇപ്പോൾ അസുഖമായിട്ട് കിടക്കുന്നു, ബ്രദർ ഉള്ളതാണെങ്കിൽ എവിടെയാണെന്ന് പോലും അറിയില്ല, ബ്രദറിനെ കുറിച്ച് ഒരു വിവരവും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടി എങ്ങനെ സമാധാനിപ്പിക്കും എന്നുള്ള ഒരു ടെൻഷൻ ഗുപ്തയുടെ മനസ്സിലുണ്ടായിരുന്നു. ഗുപ്തയെ കണ്ടപ്പോൾ മാഗി അവളൊരു റിക്വസ്റ്റ് വെക്കുകയാണ് ചെയ്യുന്നത്. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങളത് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. എൻ്റെ അപേക്ഷയെ നിങ്ങൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ദെൻ എന്താണ് റിക്വസ്റ്റ് എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് അത് പറയുന്നതിന് ചെറിയൊരു മടി ഉണ്ടായിരുന്നു. ദെൻ അവൾ പതുക്കെ അവളുടെ റിക്വസ്റ്റ് പറയുകയാണ് ചെയ്യുന്നത്. ആ ഒരു റിങ് ഒന്നുകൂടി നോക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ബ്രദർ എവിടെയാണെന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടി ആ റിങ്ങിലേക്ക് നോക്കാനാണ് അവൾ ആവശ്യപ്പെട്ടത്. ഒരിക്കൽ കൂടി ആ റിങ്ങിലേക്ക് നോക്കി അവളുടെ ബ്രദർ എവിടെയുണ്ടെന്ന് പറയാനാണ് ആവശ്യപ്പെട്ടത്. ഒരു പക്ഷേ ഗുപ്തയ്ക്ക് അതിൽ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ, അവളുടെ ബ്രദറിനെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവളുടെ അമ്മയുടെ അടുത്ത് അവളുടെ ബ്രദർ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നും ഇല്ല എന്നുള്ള ആ ഒരു മറുപടി അവളുടെ അമ്മക്ക് കൊടുക്കണം എന്നുള്ള ഒരു റിക്വസ്റ്റാണ് അവൾക്ക് ഉണ്ടായിരുന്നത്. ഗുപ്തയെപ്പോലെ ഒരാളുടെ അടുത്ത് ഇങ്ങനെ ഒരു നുണ പറയാൻ ആവശ്യപ്പെടുന്നതിലുള്ള ഒരു സങ്കടം അവളുടെ മനസ്സിലുണ്ടായിരുന്നു. ദെൻ അതുകൊണ്ടാണ് അവൾ അവളുടെ ഈ ഒരു റിക്വസ്റ്റ് വെക്കുന്നതിന് വേണ്ടി റിക്വസ്റ്റ് ഗുപ്തയുടെ അടുത്ത് പറയാൻ അവളൊന്ന് മടിച്ചത്. അങ്ങനെ ഗുപ്ത ആ റിങ് വാങ്ങിച്ച് അവളുടെ ആവശ്യം അംഗീകരിച്ച് കൊടുക്കുകയാണ്. ദെൻ ആ റിങ് വാങ്ങി ഒരു തവണ കൂടി അതിലേക്ക് നോക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് നോക്കിയതിന് ശേഷം ഗുപ്ത മാഗിയുടെ അടുത്ത് പറയാണ്, അമ്മ ഉണർന്നു കഴിയും, അമ്മ ഉറങ്ങുകയായിരുന്നു. ദെൻ അമ്മ ഉണർന്നു കഴിഞ്ഞാൽ എന്നെ വിളിക്കണമെന്ന് പറയുകയാണ്. ദെൻ അതിനുശേഷം അവർ രണ്ടുപേരും കൂടി അമ്മയെ കാണാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് അമ്മ ഉണർന്നപ്പോൾ അമ്മയുടെ അടുത്ത് പറയാണ്, ഞാൻ നിങ്ങളുടെ മകനെ കണ്ടു,
റിംഗ് നോക്കിയപ്പോൾ ഞാൻ നിങ്ങളുടെ മകനെ കണ്ടു. മകന് കുഴപ്പമൊന്നുമില്ല, അവന് സുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. മകൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് കേട്ടതോടുകൂടി തന്നെ ആ അമ്മക്ക് പകുതി ആശ്വാസമായി. അധികം വൈകാതെ തന്നെ മിസ്സിസ് ക്ലിഫോർഡ് റിക്കവേർഡായി, അതായത് അവരുടെ അസുഖമൊക്കെ മാറി. കാരണം അവരുടെ മകനെ കുറിച്ചോർത്തുള്ള ടെൻഷനായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. മകൻ എവിടെയാണെന്നോ എന്താണെന്നോ ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടുള്ള ആ ഒരു ടെൻഷൻ അത് അമ്മക്കും മകൾക്കും മാഗിക്കും ഉണ്ടായിരുന്നു. സോ മകൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് കേട്ടതോടുകൂടിയാണ് ആ അമ്മയുടെ അസുഖമൊക്കെ മാറിയത്. അങ്ങനെ ഗുപ്തക്ക് നാട്ടിലേക്ക് തിരിച്ചു പോരേണ്ട സമയമായി, ഇന്ത്യയിലേക്ക് തിരിച്ചു പോരേണ്ട സമയമായി. മാഗിയുടെ അടുത്തും അവളുടെ അമ്മയുടെ അടുത്തും യാത്ര പറയാനുള്ള ആഗ്രഹം ഗുപ്തയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ അടുത്ത് യാത്ര പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്താന്ന് വെച്ചാൽ അവരുടെ മകൻ ഫ്രാങ്ക് ഒരു യുദ്ധത്തിൽ വെച്ച് മരണപ്പെട്ടിരുന്നു. അതിൻ്റെ സങ്കടത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. ആ ഒരു മരണം സംഭവിച്ചത് നമ്മുടെ ഗുപ്ത ആ റിംഗ് നോക്കി നിങ്ങളുടെ മകൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു ടൈമിലാണ് ആക്ച്വലി അവരുടെ മകൻ മരണപ്പെടുന്നത്. സോ റിംഗ് നോക്കി ഗുപ്ത പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് ഇപ്പോൾ ആ ഒരു ഫാമിലിക്ക് ആ ഒരു അമ്മക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ഒരു കുറ്റബോധം ഗുപ്തയുടെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടാണ് ഗുപ്തയ്ക്ക് ആ അമ്മയെ ഫേസ് ചെയ്യാൻ കഴിയാതിരുന്നത്. അതുകൊണ്ടാണ് യാത്ര പറയാൻ അവരുടെ വീട്ടിലേക്ക് പോകാനും അദ്ദേഹം തയ്യാറാകാതിരുന്നത്. തിരിച്ച് ഇന്ത്യയിലേക്ക് പോകുന്ന ദിവസം രാവിലെ മാഗി ഗുപ്തയെ കാണാൻ ചെന്നു. ഗുപ്തയുടെ യാത്രയെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു. അതിനുശേഷം ഗുപ്ത മാഗിക്ക് വാക്ക് കൊടുത്തു. തിരിച്ച് ഇന്ത്യയിലെത്തിയാൽ അവളുടെ ബ്രദറിനെ സംസ്കരിച്ചിരിക്കുന്ന സ്ഥലത്ത് ചെല്ലുകയും അവിടെ നിന്ന് അവൾക്ക് ലെറ്റർ എഴുതുകയും ചെയ്തോളാം എന്ന് മാഗിക്ക് വാക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കേട്ടപ്പോൾ മാഗിക്ക് ഒരുപാട് സന്തോഷമായി. ദെൻ അവൾ അവളുടെ പോക്കറ്റിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്ത് കുറച്ച് ഷില്ലിങ് എടുത്ത് ആ ഒരു ടേബിളിൽ വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവൾ പറഞ്ഞു ഇതുകൊണ്ട് കുറച്ച് പൂക്കൾ വാങ്ങിച്ച് എൻ്റെ ബ്രദറിൻ്റെ ഗ്രാവിൽ വെക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഗുപ്തയ്ക്ക് വളരെയധികം സങ്കടം തോന്നി. അയാൾക്ക് പറയണമെന്നുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പൂക്കൾ വാങ്ങിച്ച് ഗ്രാവിൽ വെച്ചോളാം എന്ന് പറയണം എന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അത് പറഞ്ഞില്ല. കാരണം ആ ഒരു പെൺകുട്ടിക്ക് ആ ഒരു അവളുടെ ബ്രദറിനോടുള്ള സ്നേഹമാണ് ആ പൂക്കളിലൂടെ അവൾ പ്രകടിപ്പിക്കുന്നത്. സോ അതിലൊരു തടസ്സമാകേണ്ട എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ അടുത്ത് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അവളുടെ കയ്യിൽ നിന്ന് ആ ക്യാഷ് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഗുപ്ത പറഞ്ഞു ഞാൻ തീർച്ചയായും ഈ ഷില്ലിയും കൊണ്ട് ഫ്ലവേഴ്സ് വാങ്ങിച്ച് നിൻ്റെ ബ്രദറിൻ്റെ ഗ്രാവിൽ വെച്ചോളാം എന്ന് വാക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗുപ്ത ആ പെൺകുട്ടിക്ക് വാക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കേട്ടപ്പോൾ മാഗി വളരെ മാഗിക്ക് ഒരുപാട് സന്തോഷമായി. ദെൻ അവിടെ നിന്ന് അവൾ പോവുകയാണ് ചെയ്യുന്നത്. ദെൻ ഇതോടുകൂടി സ്റ്റോറി അവസാനിക്കുകയാണ്. മാഗി പോകുന്നതോടുകൂടി ഗുപ്ത അവിടെ ലഗേജൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ദെൻ ഇത്രയുള്ളൂ ഈ ഒരു സ്റ്റോറിയിൽ പറയുന്നത്. ഈ സ്റ്റോറിയുടെ പേര് തന്നെ ദ പ്രൈസ് ഓഫ് ഫ്ലവേഴ്സ് എന്നാണ്, പൂക്കളുടെ വില. ഇവിടെ ഈ പെൺകുട്ടി അവളുടെ ബ്രദറിൻ്റെ ഗ്രാവിൽ വാങ്ങിച്ചു വെക്കാൻ പോകുന്ന ഫ്ലവേഴ്സിൻ്റെ വില അതൊരിക്കലും നമുക്ക് വിലമതിക്കാനാകാത്തതാണ്. ഓക്കെ, സോ ഈ സ്റ്റോറി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.